ഹായ് ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ട് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മപ്പാസാണ്. ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ റെസിപ്പിയല്ല, ഷെഫ് സുരേഷ് പിള്ളയുടെ റെസിപ്പിയാണ്. സുരേഷ് പിള്ളയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന് അറിയാൻ പറ്റും. അപ്പോൾ ആളുടെ ഒരു റെസിപ്പിയാണ് മപ്പാസ്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഞാനിന്ന് ചിക്കനിലാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. കാരണം ചിക്കൻ ആകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമല്ലോ ഒരുപോലെ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മട്ടനിൽ ഉണ്ടാക്കാം, താറാവ് കഴിക്കുന്നവർക്ക് താറാവിൽ ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലപ്പത്തിൻ്റെ കൂടെയും നൂൽപുട്ടിൻ്റെ കൂടെയൊക്കെ കിഡിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ചെയ്ത് കൊടുത്താൽ നിങ്ങളൊരു സ്റ്റാർ ആവും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനൽ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, വീഡിയോ കണ്ടുപോകുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന്. ആരും കമൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ പറ്റിയ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാണ്ട് ചിക്കൻ മപ്പാസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ചിക്കൻ മപ്പാസ് ഉണ്ടാക്കാൻ ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീഡിയം സൈസ് ആക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ ആദ്യം ഒന്ന് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് കുറച്ച് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കണം. ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും 3 കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ചേർക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടും ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മഞ്ഞളും ഉപ്പും മുളകും കുഴച്ചെടുത്തു. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് 3 കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതൊരു 10-20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഞാൻ കുറച്ച് കാഷ്യൂ നട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 25 ഗ്രാമൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിരുന്നു കുതിർക്കാൻ വെക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുതിർന്ന് കിട്ടാൻ എളുപ്പമായിരിക്കും നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മൾ അരച്ച് മാറ്റി വെക്കുക. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മളെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മളെ ചിക്കൻ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഫ്രൈ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയിൽ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മപ്പാസ് ഉണ്ടാക്കാം. ഒരു വലിയൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഇതൊരു 25 ഗ്രാമോളം ചെറിയ ഉള്ളി ഉണ്ടാവും. ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു സവോളയും കൂടി ചേർക്കുന്നുണ്ട്. രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. കൂടുതലും നമ്മൾ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇപ്പം നമ്മളെ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും എല്ലാം കൂടെ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ, അതായത് ഇഞ്ചിൻ്റെയും വെളുത്തുള്ളീൻ്റെ ഒക്കെ ഒരു പച്ച ചുവ ഉണ്ടാവില്ല, അതൊന്ന് മാറിക്കോട്ടെ. ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു തക്കാളിയാണ് ചേർക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി നമുക്ക് ഒരുപാട് ഈ ഒരു കറിയിലേക്ക് ആവശ്യമില്ല, ഒരു തക്കാളിയൊക്കെ ചേർത്താൽ മതിയാവും. അപ്പോൾ തക്കാളി കൂടെ ചേർത്തു. ഇനി ഈ ഒരു തക്കാളിയും കൂടെ നന്നായിട്ട് വഴന്ന് വന്നോട്ടെ. ഇപ്പോൾ തക്കാളിയും നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. എല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, കുരുമുളകാണ് നമ്മുടെ ഈ ഒരു കറിയുടെ എരിവെന്ന് പറയുന്നത്. പിന്നെ പച്ചമുളകും. അപ്പോൾ കുരുമുളക് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാം. ഇനി ഈ ഒരു പൊടികളും കൂടി ഒന്ന് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ കൂട്ടി വെക്കരുത്, അങ്ങനെയാകുമ്പോൾ മല്ലിപ്പൊടിയും മറ്റുള്ള പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല ഫ്രഷ് കറിവേപ്പില കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് ചെയ്ത ഒരു കൂട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ടാണ്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ടുള്ള കാഷ്യൂ നട്ട്. ഇനിയിപ്പോൾ കാഷ്യൂ നട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ, നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നല്ല പച്ചത്തേങ്ങ, കുറച്ച് ഒരു പിടി പച്ചത്തേങ്ങ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അതും അല്ലെങ്കിൽ നമ്മൾ അമ്മമാരൊക്കെ ചേർക്കുന്നതാണ് കസ്കസ്, കുറുമയിലൊക്കെ ചേർക്കുന്ന കസ്കസ് ഉണ്ടല്ലോ, അത് വേണമെങ്കിലും അരച്ച് ചേർക്കാം. ഞാനിവിടെ കാഷ്യൂ നട്ടാണ് ചേർത്തത്.
അപ്പോൾ കാഷ്യൂനട്ട് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. ഇനി നമ്മളിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ 1-ാം പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാൻ 2-ാം പാല് 3-ാം പാല് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഒറ്റ പാലേ എടുത്തിട്ടുള്ളൂ, നല്ല കട്ടിയുള്ള 1-ാം പാല്. അപ്പോൾ ഞാൻ ഈ ഒരു മപ്പാസ് ഒരുപാട് ഗ്രേവി ആയിട്ട് ചെയ്യുന്നില്ല, നല്ല തിക്കായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു രീതി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മളെ സുരേഷ് പിള്ള സാറ് കാണിച്ചിട്ടുള്ള ആ ഒരു തിക്നെസ് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2-ാം പാലെടുത്ത് ആദ്യം 2-ാം പാൽ ഒഴിച്ച് തിളപ്പിച്ച് പിന്നെ ലാസ്റ്റ് 1-ാം പാൽ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല തിക്കായിട്ടുള്ള പാൽ തന്നെയാണ് 1-ാം പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല, നല്ല കുറുകിയ ഒരു ചാറോട് കൂടിയിട്ടുള്ളതാകുമ്പോഴാണ് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ തേങ്ങാപ്പാൽ ആവശ്യത്തിനുള്ളത് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. മുഴുവനായിട്ട് ചേർക്കുന്നതാണെങ്കിൽ നമ്മൾ ആദ്യത്തെ, അതായത് ഉള്ളിയൊക്കെ ചേർക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള പെരുംജീരകം ചേർക്കാം. ഞാനിപ്പോൾ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ അതാണ് ചേർക്കുന്നത്, നല്ലൊരു ഫ്ലേവർ കിട്ടും. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാലും പെരുംജീരകമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ട കറി നല്ല കട്ടിയായിട്ടാണ് ഇട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ നമ്മൾ ചിക്കനെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി, വളരെ ഈസിയാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അപാരമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ രുചി എന്താണെന്നുള്ളത്. അവസാനം നമുക്ക് കുറച്ച് മേമ്പൊടിക്ക് കുറച്ച് കറിവേപ്പില കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടും. വേണമെങ്കിൽ മല്ലിയിലയും ചേർക്കാം. ഞാൻ പക്ഷേ മല്ലിയില ചേർക്കുന്നില്ല, കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മളിത് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക, ഒരുപാട് അങ്ങ് തിളപ്പിക്കണ്ട. എരിവ് കുറവാണെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ 1-ാം പാൽ ഒഴിച്ചുകൊണ്ട് നമ്മൾ കുറേ സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എരിവ് കുറവുള്ളതുകൊണ്ട് കുറച്ച് കുരുമുളക് കൂടി ചേർത്തു. ഇനി ഇതുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ മപ്പാസ് റെഡിയായി. കണ്ട, ഇപ്പം ചെറുതായിട്ട് നന്നായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു സമയത്ത് നമ്മളെ ഗ്രേവിക്ക്. അപ്പോൾ നമ്മളെ ചിക്കൻ മപ്പാസ് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മൾ ചിക്കൻ മപ്പാസ് ഞാൻ വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മപ്പാസ് റെസിപ്പി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പത്തിൻ്റെ കൂടെയും നൂൽപുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക് യു.